ഹലോ, നമസ്കാരം. ഞാൻ മിനി. എല്ലാവർക്കും മിനി ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പം കൃഷി നമ്മൾ കുറേയൊക്കെ ചെയ്തു അല്ലേ. അപ്പം കൃഷി തുടങ്ങുന്നതിന് മുമ്പായിട്ടും കൃഷി ചെയ്തതിന് ശേഷം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുതരാൻ പോകുന്നത്. കാരണം കുറേ പേര് ഇപ്പം ബിഗിനേഴ്സൊക്കെ ആണെങ്കിലും ഇപ്പം കല്യാണം കഴിഞ്ഞ കൊച്ചുങ്ങളൊക്കെ തന്നെയാണെങ്കിലും കുറേ പേര് കൃഷിയിലോട്ടൊക്കെ വരുന്നുണ്ട്. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കും എങ്ങനെയാണ് ചേച്ചി അത് ചെയ്യുന്നത്, ഓരോ ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഈ ചെയ്യുന്നത്. ആദ്യമായിട്ടെന്ന് പറയുന്നത് കൃഷി ചെയ്യാനൊരു മനസ്സ് വേണം. രണ്ടാമതൊരു മണ്ണ് വേണം. കൃഷിയോടൊരു ആഗ്രഹം വേണം. ചെയ്യാനുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃഷിയിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യുന്നതിനെ കുറിച്ചൊന്നുമല്ല പറയുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുതരാം. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒന്നാമത് വേണം, മനസ്സ് വേണം, മണ്ണ് വേണം, ചെയ്യാനുള്ളൊരു ആഗ്രഹവും വേണം. രണ്ടാമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വലിയ ഉത്സാഹത്തോടെ ചെയ്യും അല്ലേ. ഈ ആദ്യം കാണിക്കുന്ന ഉത്സാഹം നമ്മൾ ആ ചെടിയുടെ അവസാനം വരെയും നമ്മളത് കാണിക്കണം. നമ്മൾ എപ്പോഴൊക്കെ കൃഷി ചെയ്യുന്നു ആ ഉത്സാഹം അവസാനം വരെയും കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ചെടി നട്ടു പിന്നെ അതിനെ തിരിഞ്ഞു നോക്കത്തില്ല. കാരണം അല്ലെങ്കിൽ ഒരാഴ്ച നോക്കും, അല്ലെങ്കിൽ ഒരു തോരം വെക്കാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ അങ്ങ് വിടും. ആ രീതിയിലാവരുത്. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ നല്ലതുപോലെ ശ്രദ്ധിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണം, അഥവാ നമുക്ക് കോഴി വളർത്തണം അല്ലെങ്കിൽ ആട് വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ ആഗ്രഹം വെച്ചുകൊണ്ട് ഉള്ള സാധനങ്ങളെല്ലാം കൂടെ വാങ്ങിച്ച് കൂട്ടാതിരിക്കുക. ഇപ്പോൾ ഒരു ആടിനെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് ഒരു 10 ആടിനെ അങ്ങ് വാങ്ങിക്കുക, കോഴിയെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് ഒരു 50 കോഴിക്കുഞ്ഞിനെങ്ങനെ വാങ്ങിച്ച് നിർത്തിയോ, അല്ല പച്ചക്കറി ഉണ്ടാക്കുന്ന നേരത്തെ കടയിരിക്കുന്ന വിത്തുകളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക, ചട്ടിയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക, ഗ്രോ ബാഗ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക. ആ രീതി നമ്മളങ്ങ് ഉപേക്ഷിക്കുക. ആദ്യം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 5 ഗ്രോ ബാഗ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം അത് നമുക്ക് സക്സസ് ആവുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പെയ്യെ പെയ്യെ പടിപടിയായിട്ട് നമ്മളതങ്ങ് ഉയർത്തിയിരുന്നാൽ മാത്രം മതി. അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്താലും നമ്മൾ പിന്നെ ആദ്യം നമ്മൾ നോക്കണം നമ്മളെ കൊണ്ട് അത് പറ്റുന്നുണ്ടോ, അത് കിളിച്ചു വരുന്നുണ്ടോ, അത് നമുക്ക് വിജയിച്ചാൽ മാത്രം നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷമ വേണം. ഇതൊക്കെ വളർത്തിക്കഴിഞ്ഞാലും ഏത് ജീവജാലങ്ങളെ വളർത്തിയാലും ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചെടികൾക്കാണെങ്കിലും ജീവജാലങ്ങൾക്ക് ജീവനുള്ള എന്ത് മിണ്ടാപ്രാണികൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് വളം വേണം, വെള്ളം വേണം, തീറ്റ വേണം, ഇതൊക്കെ വേണം അല്ലേ. അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓ ഇതിനൊക്കെ കൊടുക്കുന്ന പൈസയും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. അപ്പം ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കുറച്ച് നാൾ വെള്ളം ഒഴിക്കുക എന്നിട്ട് പറയുമ്പോൾ വീട്ടിലുള്ള ആരും നോക്കുന്നില്ല, കാണുന്നില്ല, വെള്ളം ഒഴിക്കുന്നില്ല, പിന്നെ വഴക്കം ഇതൊന്നും ആവാത്ത രീതിയിൽ വേണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്ക് നമ്മളെയും കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക, നമ്മൾ മറ്റൊരാളെ നോക്കേണ്ട കാര്യമല്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ അതിൽ നിന്ന് ഫലമൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവരും കൂടെ അതിനകത്തോട്ട് പെയ്യ അങ്ങ് ആകർഷണ ശക്തി കൊണ്ട് ഇനി വന്നോളും അന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. കഴിവതും വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഈ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരാൾ തന്നെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അതും കൂടെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലർക്കെങ്കിലും തോന്നാറുണ്ട് ഞാൻ നട്ടാൽ കിളിക്കുമോ, ഞാൻ നട്ടാൽ അത് വളരത്തില്ല, കുരുടി തന്നെ നിൽക്കും എന്നുള്ള ചിന്തയോടുകൂടി കൊണ്ടുവന്ന് നട്ടാൽ ശരിയാവില്ല. നമ്മളൊരു പോസിറ്റീവ് മൈൻഡോടുകൂടി നമ്മളത് കുഴിച്ചിടാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ നട്ടാൽ കിളിക്കും, ഞാൻ ഇന്ന സ്ഥലത്ത് എനിക്കത് കുഴിച്ചിട്ടാൽ എനിക്കത് അവിടെ കിളിപ്പിച്ചെടുക്കണം എന്നുള്ള ആ ചിന്താഗതിയോടുകൂടി തന്നെ വേണം നമ്മൾ ഓരോ വിത്തുകളും കുഴിച്ചിടാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ വന്നോളും, നമ്മൾ അതിനനുസരിച്ചുള്ള കെയറും കൂടെ കൊടുത്താൽ മതി, അപ്പോൾ നല്ലതുപോലെ വന്നോളും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെന്ന് വെച്ചാൽ നല്ല ഇനം വിത്തുകൾ നമ്മൾ വാങ്ങിക്കുക. ഡേറ്റ് കഴിഞ്ഞ വിത്തുകൾ വാങ്ങിക്കാതിരിക്കുക. ഇപ്പം ഇത് ഡേറ്റൊക്കെ കഴിഞ്ഞ വിത്തുകളാണെങ്കിൽ കിളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. കുറേ വട്ടം കിളിപ്പിച്ചിട്ടും അപ്പം നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ നോക്കുക. കഴിവതും നമ്മുടെ വീട്ടിലുള്ളതായ വിത്തുകൾ നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയെന്നോ കിട്ടുന്നവരുടെ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലുള്ളതായ വിത്തുകൾ നമ്മൾ ഉണക്കി സൂക്ഷിക്കുക. അതൊക്കെ നടാനായിട്ട് ശ്രദ്ധിക്കുക. പാവലായാലും പയറായാലും വെണ്ടയ്ക്കായാലും ഒരു പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിത്തിന് എന്തായാലും നിർത്തിയേക്കണമല്ലോ, നിർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്കുള്ള വിത്തുകൾ കിട്ടുകയുള്ളൂ. എപ്പോഴും നമ്മൾ ഇങ്ങനെ തേടി നടക്കാതെ ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള വിത്തുകൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുക, അത് നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നതിനെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നതിനെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് നിത്യം ഉപയോഗിക്കുന്നതിനുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികൾ കിട്ടുന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ എവിടെ കേട്ടാലും നമ്മൾ ക്യാൻസർ എന്നുള്ള ഒരു ഇത് നാമധേയം മാത്രമേ ഉള്ളൂ ഇപ്പം കേൾക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വെറുതെ വിഷം വാങ്ങിച്ച് കഴിക്കണോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചാൽ നമുക്ക് കൃഷിയിലോട്ട് മുന്നിട്ടിറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു 5-5 വിത്ത് വീതം നിങ്ങൾ എല്ലാത്തിൻ്റെയും വാങ്ങിച്ച് നട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ പരിസരത്തുള്ളവർ ചെയ്യും, അപ്പോൾ അവരുടെ പരിസരത്തുള്ളവർ ചെയ്യും, അങ്ങനെ കുറേ പേരിങ്ങനെ കൃഷിയിലോട്ട് ഇങ്ങനെ വരും. നമുക്ക് അറിഞ്ഞുകൊണ്ട് നമുക്ക് വിഷം വാങ്ങിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറായ സഹീന ഗൾഫിൽ നിന്നും ദുബായിൽ നിന്നുകൊണ്ട് പിന്നെ കമൻറ്റ് വിട്ടതാണ്, എന്താ ചേച്ചി ഞാനിവിടെ കൃഷി ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ട് എൻ്റെ അമ്മ കൃഷി ചെയ്യുന്നുണ്ട്, അമ്മ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പുറത്തെ നിഷ ചേച്ചിയും കൃഷി ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ ഒരു ഭയങ്കര നാട്ടിലെല്ലാവരും കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് സഹീന ഒരു കമൻറ്റിനകത്ത് ഇട്ടിരുന്നത്. അത് ഞാൻ എടുത്ത് സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ പേര് കണ്ടുവന് കമൻറ്റ് മറുപടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമാണ്, എല്ലാവരും ഇങ്ങനെ കൃഷി ചെയ്യണം, വെറുതെ മടി പിടിച്ചിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ, അതല്ലേ നമുക്ക് നല്ലത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും വിഷമില്ലാത്ത പച്ചക്കറിയെ കൊടുക്കാൻ സാധിക്കും. ഇപ്പം തക്കാളി കൃഷി ചെയ്തിട്ട് എത്ര പേരാണ് തക്കാളി കൃഷിയിലോട്ട് മുന്നോട്ട് വന്നതെന്നറിയാമോ? അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന തക്കാളി എടുത്ത് അതിൻ്റെ വിത്തെടുത്ത് കുഴിച്ചിട്ടാൽ മതി, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഈ തക്കാളി കൃഷിയിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തക്കാളിയുടെ 3 വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് തക്കാളി അരി എടുക്കുന്ന രീതിയും കുഴിച്ചിട്ട രീതിയും വളർന്ന രീതിയും കായെടുക്കുന്ന രീതിയും പല രീതികൾ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് കൃഷി വേണമെന്നുണ്ടെങ്കിലും ചെയ്തിട്ടുണ്ട്, പടവൻ ചെയ്തിട്ടുണ്ട്, പാവൽ ചെയ്തിട്ടുണ്ട്, എല്ലാ കൃഷികളും ചെയ്തിട്ടുണ്ട്. അപ്പം കുറേശ്ശെ കുറേശ്ശെ പടിപടിയായിട്ട് ഓരോന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാതിരിക്കുക, കുറേശ്ശെ ചെയ്യുക. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തിട്ട് നടുവേദനയൊക്കെ ആയിട്ട് കിടക്കുന്നതിനൊക്കെ നല്ലത് കുറേശ്ശെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്തതെന്ന് പറയുന്നത് കഴിവതും നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ ചാരം കാണും, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, ആട്ടുംകാഷ്ടം, ഇതൊന്നും ഇല്ലാത്ത വീടുകളും ഒക്കെ കാണുമായിരിക്കുമല്ലേ. അങ്ങനെ ഇല്ലാത്തൊരു വളം വാങ്ങിക്കുക. കഴിവതും രാസവളങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. രാസവളം എന്ന് വെച്ചാൽ എല്ലുപൊടിയൊക്കെ ഉപയോഗിക്കാൻ കേട്ടോ, മറ്റുള്ള വളങ്ങളൊക്കെ വാഴയ്ക്കോ അതെങ്ങനെയൊക്കെ ഉപയോഗിക്കുക. പച്ചക്കറികൾക്ക് കഴിവതും ഇങ്ങനെ കൊച്ചു കൊച്ചു വളങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ജൈവവളം കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്, ഞാനത് ഉപയോഗിക്കുന്നുണ്ട്, അത് നല്ലൊരു വളം തന്നെ ആണ്. പിന്നെന്ന് വെച്ചാൽ ഈ ചെടികളൊക്കെ കിളിച്ച് വരുമ്പോഴും അവരോട് നമുക്കൊരു സ്നേഹമൊക്കെ വേണം. അവരെ ചെന്നൊന്ന് തൊട്ട് ഒന്ന് തലോടി അവരുടെ ഇലകളൊക്കെ ഒന്ന് നോക്കി അവരുടെ പൂവൊക്കെ ഒന്ന് നോക്കി അതിലൊക്കെ ഒരു സന്തോഷം നമ്മൾ കണ്ടെത്തണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. അതിനകത്ത് കീടങ്ങളൊക്കെ ഉണ്ടോ, അതിനെ പുഴു കടിക്കുന്നുണ്ടോ, വണ്ട് വല്ലതും വന്നിരിക്കുന്നുണ്ടോ, അതിൻ്റെ ഇലയ്ക്ക് എന്തെങ്കിലും കേടുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം, എങ്കിലേ ഒക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ നട്ടു പിടിച്ചു കായെടുത്തു അത്രയല്ല ഇതിനകത്തുള്ളത്. അതിൻ്റെ ഇടയ്ക്കും പല കാര്യങ്ങളുണ്ട്, നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന മാതിരി നോക്കിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ എത്രമാത്രം കെയറോടുകൂടിയാണ് നോക്കുന്നത് അതേപോലെ ശ്രദ്ധയുണ്ട്, അതിൻ്റെ ഒരു 3/4 ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ പച്ചക്കറികളൊക്കെ ഉണ്ടാകുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വിത്ത് എപ്പം വേണമെങ്കിലും നമുക്ക് കുഴിച്ചിടാം, പക്ഷേ നമ്മളെ തൈകൾ മാറ്റി നടുമ്പോൾ വൈകുന്നേരത്തെ സമയത്ത് വേണം മാറ്റി നടാനായിട്ട്. വൈകുന്നേരത്തെ സമയത്ത് നമ്മൾ നടുമ്പോൾ സൂര്യനൊക്കെ അങ്ങോട്ട് അസ്തമിച്ച് കഴിയുന്ന സമയത്തുണ്ടല്ലോ, അത് നട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിരുന്നാൽ രാവിലെ ആകുമ്പോഴും നല്ല ഉഷാറായിട്ട് നീക്കി. അപ്പോൾ ഈ രാവിലെ നമ്മളെ തൈകൾ നട്ടാൽ വൈകുന്നേരം ആകുമ്പോഴത്തേ അത് കഴുത്തൊക്കെ ഒടിഞ്ഞ് വാടിക്കിടക്കും. അതുകൊണ്ടാണ് ഈ പറയുന്നത് വൈകുന്നേരത്തെ സമയത്ത് വേണം തൈകൾ കുഴിച്ചിടാനായിട്ട്. പിന്നെ പിറ്റേന്ന് ആകുമ്പോഴും നമ്മൾ അതിനൊരു തണലൊക്കെ കൊടുത്തിട്ടിരുന്നാൽ അത് പിന്നെ വാടുകയില്ല. എന്ന് വെച്ചാൽ ഓല കൊടുത്തൊരു മറവൊക്കെ ചെയ്തിട്ടിരുന്നാൽ അത് വാടുകയില്ല, നല്ല ഉഷാറായിട്ട് നിൽക്കുകയും ചെയ്യും. അടുത്തെന്ന് വെച്ചാൽ രാവിലെ കുറച്ച് സമയം നമ്മൾ അതിനായിട്ട് ചിലവഴിക്കുക, വൈകുന്നേരം കുറച്ച് സമയം അതിനായിട്ട് ചിലവഴിക്കുക. ഒരു അരമണിക്കൂർ എല്ലാവരും കൂടെ ചെയ്യുന്നെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തെ പണിയേ ഉള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ 1 മണിക്കൂർ നേരമെങ്കിലും എടുക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം രാവിലെയും വൈകുന്നേരവും കൂടെ ചിലവഴിച്ചാൽ നമുക്ക് നല്ലതുപോലെ നമുക്ക് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് എൻ്റെ കൃഷികളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് കണ്ടിട്ടും നിങ്ങളും കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, സന്തോഷം, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾ ചെയ്യുന്നതായ കൃഷി എനിക്കും കാണണം, ഈ ലോകത്തുള്ള എല്ലാവർക്കും ഒന്ന് കാണണ്ടേ. അപ്പം നമ്മുടെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാം ഒന്ന് കാണണം അല്ലേ. അപ്പം നിങ്ങൾ എന്ത് വേണമെന്നറിയാമോ, നിങ്ങൾ ചെയ്യുന്നതായ കൃഷികൾ നല്ല രീതിയിൽ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിലൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അത് എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ഞാനത് ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും വളരെയധികം സന്തോഷമാവില്ലേ, നിങ്ങളുടെ കൃഷികളും എല്ലാവരും ഒന്ന് കാണും. അപ്പോൾ എൻ്റെ കൃഷികളും കാണുന്നുണ്ട്, നിങ്ങളതും ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും അതൊരു പ്രചോദനം ആവുകയും ചെയ്യും. അപ്പോൾ പിന്നെ കൃഷി ചെയ്യാനുള്ളവരൊക്കെ കൃഷിയൊക്കെ ചെയ്യുക, എല്ലാവരും ഇതേപോലെ ഫോട്ടോ ഒക്കെ അയക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങുക, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കൃഷി ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങൾക്ക് വരുന്നതായിരിക്കും.
അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജായ മിനിസ് ലൈഫ് സ്റ്റൈലും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.